നമസ്കാരം കൂട്ടുകാരെ, ഡിജിറ്റൽ ഓഡിയോസിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ തൊട്ടടുത്ത മുന്നത്തെ വീഡിയോയിൽ ഒരു പ്രൊലോജിക് ബോർഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രവി ബ്രാൻഡിൻ്റെ. അപ്പോൾ ആ ഒരു ഐറ്റം വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയറാണിത്. ഇത് ജസ്റ്റ് ഒരു ഓഡിയോ ടെസ്റ്റാണ്. ബാക്കി ഇതിൻ്റെ ചെക്കിങ് വീഡിയോയും അതുപോലെ തന്നെ ഫുള്ളായിട്ടുള്ള അസംബിൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൽ ജസ്റ്റ് ഇതിൻ്റെ ഒരു വർക്കിംഗ് ക്ലാരിറ്റി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്താണ്. അപ്പോൾ ഞാനിതിൻ്റെ ഓഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമുക്ക് ഫുള്ള് അസംബിൾ ചെയ്തുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വായ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ സറൗണ്ട് വോയിസ് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് കേൾപ്പിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ സറൗണ്ട് കൺട്രോൾ വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ഫ്രണ്ട് വോയിസ് ഒന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഫ്രണ്ട് വോയിസാണ് ഇപ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. നല്ല ബാസും ട്രബിളൊക്കെ നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്. ഞങ്ങൾക്ക് സെൻറ്റർ വോയിസ് ഒന്ന് കേട്ട് നോക്കാം. ഇതാണ് അതിൻ്റെ സെൻറ്റർ വരുന്നത്. ഇതിൻ്റെ സബ് ഒന്ന് കേൾക്കാം നമുക്ക്. ഫുള്ള് ക്ലോസ് ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്യാറ്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കേൾക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് സറൗണ്ട് വയ്ക്കാം. ഇതവിടെ സെൻറ്റർ, ഇത് പിന്നെ ഫ്രണ്ട്, ഇതാണിപ്പോൾ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ വർക്കിങ്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കി ഇതിൻ്റെ ഇൻറ്റീരിയറും അതേപോലെ തന്നെ അടുത്ത ഫുൾ ഓഡിയോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ചെയ്യാം. ജസ്റ്റ് ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ഓഡിയോ ഒന്ന് ഇട്ടുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്നുകൂടി കേൾക്കാം.